Welcome students to another class of sensors and actuators. So nammal ipo fourth module aanu kandondirikkunne. Fourth module la nammal cylinder constructions actuators ne kurichu arinu padichondirunna. So actuators linear actuators aayirunnu nokkunne. Adile cylinders aanu ipo discuss cheyondirikkunne. So cylinders la nammal cylinder inde features ellam kandayirunnu. Cylinder working principle construction ellam. So, we will continue. So, we have a cylinder and a rod part sensitive. Sensitive means uniform load on the rod bend down. That is how we will do it. Now, we will act on the load. That is extra force, non-uniform force. That is side load. That is along the road. That road in the side like acting in the force. That is the malfunctioning. That is the force. So, the first mode the figure lay and the figure lay and the fully extended stage line road. That stage is 5 kg load. Accidental light 5 kg load. So, 5 kg load is one. This is a rotational force. That is road in the other end. So our road in the material namakkulladu piston aanu. So ivada oru 5 kg load varunnathu kondu oru torque develop aavum pistonil kaaranam namakkariyam rotational force ennu parayanengil torque ennu parayanengil force into distance aanu. So nammude ee road in the length times ivada act cheyna force opposite side il multiply out. Now, we have 5 kg road in the tip, 5 kg load. But opposite end, the piston side, load is 5 into 30, that is 150 kg. That is 30 and the road in the length 31 cm. 30 cm protrude in the piston length, road, cylinder, and bearing cap. Piston bearing cap in the middle distance 1 cm. So total 31 cm length. Angane 5 into 31, 155 kg opposite direction like force avada develop. So angane rotational torque alle rotational force develop avunnathu kondu ee cylinder bend avum alle piston avada damage varu. So adu kondana ee road bayangara sensitive aanu, side load ne bayangara sensitive aanu nu parayunnu. So side load ennu parneyinal endu or non uniform aayittulla force maava. Okay, so namukku idu avoid cheyan vendi nammal stop tube ennu parna or modification varuthunnundu cylinder. So stop tube ennu parneyinal onnum illa, nammal cylinder inde length korchu kootum, length korchu kootittu ullil or hollow tube kodukum. So namukku simply parayane namukku bearing inde length korchu kootan pattum. So bearing inde length korchu kootum endu vittu namukku athraykum porathike protrude cheyin nikkunnilla road. So angane varumbo namukku aa torque korakkan pattum. So basically nammala length korakkiyanu porathike nikkunna length korakkiya, adana nammude aim. So angane cheyan vendi nammal kodukkunnayanu or stop tube ennu parna or system. So stop tube is not a long bearing, that is bearing in the length kootittulla oru structure aanu. Same bearing thanne korchu neelam koodathal aanu athre ullu. So adana stop tube ennu parayanu. Adu kodukkumbo namukkariyam idu road complete aayittu porathekku varille. Ippo nammal kandu kaniya 30 cm mathrame porathekku varunnullu. Ivada nokki kaniya namukki 5 kg ivada magnify aavunnilla. 5 kg load thanne ivada varunnullu. So ivada nindu load varunnathu nammada ee cylinder inde bearing cap inde avada load varunnundu. 5 into 150 load varunnundu. Pashche ullile support ulladhu kondu porathekke adu bend aavathullu. Engane bend in case bend aavanengil. So namukku road maatiyan mathi piston angane damage varathilla. So adana stop tube inde functioning. So ini namukku in case ee cylinder namukku
ഹൈ കപ്പാസിറ്റി സിലിണ്ടർ വേണം, പക്ഷേ നമുക്ക് സ്പേസ് ഇല്ല. അങ്ങനെ ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ടെലിസ്കോപ്പിക് പിസ്റ്റൺ എന്ന് പറഞ്ഞ ഒരു ആൾട്ടർനേറ്റീവ് മോഡിഫിക്കേഷൻ ഇംപ്ലിമെൻ്റ് ചെയ്യും. അതായത് ഇതിലൊന്നുമില്ല, ഇതിൽ നമ്മൾ നോർമൽ സിലിണ്ടറിനെ പോലെ തന്നെ, പക്ഷേ നമ്മൾ ഇതിൻ്റെ കപ്പാസിറ്റി കുറച്ച് കൂട്ടും. സോ ഇവിടെ എക്സ്റ്റൻഡ് പോർട്ടും റിട്രാക്ട് പോർട്ടും ഉണ്ട്. അതിൻ്റെ കൂടെ ഒരു അഡീഷണൽ ചേംബർ ഉണ്ട്. ഇവിടെ നമുക്ക് കാണാം വൈ എന്ന് പറഞ്ഞ പോർട്ട് കൊടുത്തിട്ട് ഒരു അഡീഷണൽ ചേംബർ നമ്മൾ കൊടുത്തിട്ടുണ്ട് ഇവിടെ. സോ ഇതിൽ കുറച്ചുകൂടെ ഫ്ലൂയിഡ് സ്റ്റോറേജ് കൂടുതലായിരിക്കും. സോ നമുക്ക് ഫ്ലൂയിഡ് സ്റ്റോറേജ് കൂട്ടാം. അതേപോലെ ഫ്ലൂയിഡ് സ്റ്റോറേജ് കൂട്ടുമ്പോൾ നമ്മുടെ കപ്പാസിറ്റി കൂടും സിലിണ്ടറിൻ്റെ, കൂടുതൽ ഫോഴ്സ് അപ്ലൈ ചെയ്യാൻ പറ്റും. പക്ഷെ നമുക്ക് സിലിണ്ടറിന്റെ ലെങ്ത് കൂട്ടേണ്ടി വരുന്നില്ല. സോ അതാണ് ഇതിന്റെ ഫങ്ഷനിങ് എല്ലാം സെയിം പോലെ സെയിം തന്നെയാണ്. എക്സ്റ്റൻഡ് പോർട്ടിലേക്ക് വരുന്നു, എന്നിട്ട് എക്സ് എക്സ് എന്ന പോർട്ടിലൂടെ വൈയിലേക്ക് പോകുന്നു. അതേപോലെ തിരിച്ച് എക്സ്റ്റെൻഡ് ആകുമ്പോൾ, തിരിച്ച് ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ആകുമ്പോൾ ഫുൾ ഫ്ലൂയിഡ് ആ എക്സും വൈ എന്നുള്ള പോർട്ടിൽ സ്റ്റോർ ആവുന്നുണ്ട്. തിരിച്ച് റിട്രാക്ട് ചെയ്യുമ്പോൾ ഈ എക്സ് വൈ പോർട്ട് കടന്ന് പിസ്റ്റൺ വരുമ്പോൾ നമുക്ക് വൈയും ബിയും തമ്മിലൊരു കണക്ഷൻ ഇംപ്ലിമെൻ്റ് ആവും. സോ നമുക്ക് രണ്ട് എക്സ്റ്റെൻഷനും റിട്രാക്ഷനും ഈ വൈ എന്നുള്ള പോർട്ട് യൂസ് ചെയ്യാൻ പറ്റും. കോമൺ പോർട്ടായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. നമ്മുടെ പിസ്റ്റണിൻ്റെ മൂവ്മെൻ്റ് അനുസരിച്ച് അത് ഓപ്പൺ ആവും, കണക്റ്റഡ് ആവുകയും ചെയ്യും. അങ്ങനെയാണ്. സോ അതാണ് ഒരു ടെലിസ്കോപ്പിക് പിസ്റ്റൺ. ഇതിൻ്റെ ഫങ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല, നമുക്ക് കുറച്ച് കപ്പാസിറ്റി കൂടുതലാവും, പക്ഷേ നമുക്ക് പിസ്റ്റൺ സിലിണ്ടറിൻ്റെ ലെങ്ത് കൂട്ടാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഫ്ലൂയിഡ് കപ്പാസിറ്റി കൂട്ടും. അതിനാണ് സോ അഡീഷണലി ഒരു ചേംബർ കൊടുക്കും, ഒരു പോർട്ട് കൊടുക്കും. അതാണ് ടെലിസ്കോപ്പിക് പിസ്റ്റൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സോ ഇത് ഇതിലൊരു ഡിസഡ്വാൻറ്റേജ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കുറേ സീൽസ് എക്സ്ട്രാ വരുന്നു, കാരണം കൂടുതൽ പാർട്സ് വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് കൂടുതൽ സീൽസ് നമ്മൾ യൂസ് ചെയ്യണം, കൂടുതൽ റിങ്സ് യൂസ് ചെയ്യണം. അതാണ് ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി അടുത്ത ടൈപ്പ് സിലിണ്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്പാക്ട് സിലിണ്ടറാണ്. സോ നമുക്ക് അറിയാം ന്യൂമാറ്റിക് സിലിണ്ടറിനെ അപേക്ഷിച്ച് ഹൈഡ്രോളിക് സിലിണ്ടറിന് ഫോഴ്സ് കൂടുതലായിരിക്കും. സോ ഹൈഡ്രോളിക്കിന് നമുക്ക് പ്രഷർ ഒരു 100 പാസ്കൽ വരികയാണെങ്കിൽ, ന്യൂമാറ്റിക്കിൽ നമുക്ക് 10 പാസ്കൽ ഒക്കെ പ്രഷർ ഔട്ട്പുട്ട് കിട്ടുകയുള്ളൂ. സോ നമുക്കിപ്പം ഇവിടെ ഒരു ഒരു ഇമ്പാക്ട് ഫോഴ്സ് നമുക്ക് കിട്ടുന്നില്ല ന്യൂമാറ്റിക് സിലിണ്ടറിൽ. ഇമ്പാക്ട് ഫോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സഡൻ ഫോഴ്സ് ആണ്. ചെറിയൊരു ടൈം ഫ്രെയിമിൽ ആക്ട് ചെയ്യുന്ന ലാർജ് ഫോഴ്സിനാണ് ഇമ്പാക്ട് ഫോഴ്സ് എന്ന് പറയുന്നത്. സോ നമുക്ക് ആ സിലിണ്ടർ വെച്ച് ഒരിക്കലും ഇമ്പാക്ട് ഫോഴ്സ് കിട്ടില്ല, ഒരു ഗ്രാജുവൽ ഫോഴ്സ് ആണ് നമുക്ക് കിട്ടുക സിലിണ്ടർ വെച്ചിട്ട്. അല്ലെങ്കിൽ നമ്മൾ അത്രയ്ക്കും ഹൈ പ്രഷർ ഫ്ലൂയിഡ് കൊടുക്കണം. സോ കുറഞ്ഞ ഫ്ലൂയിഡ് വെച്ച് തന്നെ, കുറഞ്ഞ പ്രഷർ ഫ്ലൂയിഡ് വെച്ച് തന്നെ എങ്ങനെ ഒരു ഇമ്പാക്ട് ലോഡ് കൊടുക്കാം എന്നുള്ളതാണ് ഇമ്പാക്ട് സിലിണ്ടറിൻ്റെ ആപ്ലിക്കേഷൻ. അതായത് നമ്മുടെ നോർമൽ പ്രഷർ റിക്വയർമെൻറ്റ് അല്ലെങ്കിൽ പ്രഷർ അവൈലബിലിറ്റി വെച്ച് തന്നെ എങ്ങനെ ഒരു ഇമ്പാക്ട് ലോഡ് കൊടുക്കാം. ഇമ്പാക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹയർ ഫോഴ്സ് ആണ്. സോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്രഷർ വെച്ച് തന്നെ എങ്ങനെ ഒരു ഇമ്പാക്ട് ഫോഴ്സ് കൊടുക്കാം എന്നുള്ളതാണ് ഇമ്പാക്ട് സിലിണ്ടറിൻ്റെ ആപ്ലിക്കേഷൻ. അതായത് അതിൻ്റെ വർക്കിംഗ് ഞാൻ പറഞ്ഞുതരാം. സോ ഇങ്ങനെ ആയിരിക്കും ഇമ്പാക്ട് സിലിണ്ടറിൻ്റെ ക്രോസ് സെക്ഷൻ. സോ ഇതിൽ രണ്ട് പോർട്ട് ഉണ്ട്, പോർട്ട് എയും പോർട്ട് ബിയും ഉണ്ട്. പിന്നെ എക്സ് വൈ എന്നുള്ള രണ്ട് സൈഡും ഉണ്ട്, പിസ്റ്റന്റെ സൈഡും. സോ ഫസ്റ്റ് നമ്മൾ പോർട്ട് എയിലേക്കും ബിയിലേക്കും ഫ്ലൂയിഡ് കൊടുക്കുന്നുണ്ട്. സോ എയിലേക്കും ബിയിലേക്കും ഒരേ ടൈമിൽ ഫ്ലൂയിഡ് കൊടുക്കും. അപ്പോൾ എന്താ പറ്റുക, ഇവിടെ നമുക്ക് എക്സ് മൂവ് ചെയ്യത്തില്ല, കാരണം ഇവിടെ അവൈലബിൾ ഫോഴ്സ് കുറവ് ഈ ചേംബറിലാണ്. പോർട്ട് എയിലൂടെ എക്സ് എന്ന് പറഞ്ഞ സൈഡിലാണ് ഫോഴ്സ് കുറവ്, കാരണം ഇവിടെ എക്സ്പോസ്ഡ് ഏരിയ കുറവാണ്. ഇവിടെ നമുക്ക് കാണാം അല്ലേ, വൈയിൽ ഫുൾ ഏരിയ അവൈലബിൾ ആണ്, ഈ ആനുലാർ ഏരിയ അവൈലബിൾ ആണ് ഈ സൈഡിൽ. പക്ഷേ ഈ സൈഡിൽ ചെറിയൊരു ഏരിയ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ പിസ്റ്റണിലുള്ള ഫോഴ്സ് കുറവായിരിക്കും. സോ നമ്മൾ ഈ രണ്ട് പോർട്ടിലേക്ക് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ, പിസ്റ്റൺ രണ്ട് പോർട്ടിലേക്കും ഫ്ലൂയിഡ് കൊടുത്തു കഴിഞ്ഞാൽ പിസ്റ്റൺ മൂവ് ചെയ്യത്തില്ല, കാരണം നമുക്ക് ഈ ലെഫ്റ്റ് ഹാൻഡ് റൈറ്റ് ഹാൻഡ് സൈഡിലേക്ക് മൂവ് ചെയ്യാൻ മാത്രം ഫോഴ്സ് ഇല്ല. ഈ ലെഫ്റ്റ് ഹാൻഡ് സൈഡിലേക്കുള്ള ഫോഴ്സ് ആണ് കൂടുതൽ. ലെഫ്റ്റ് ഹാൻഡ് സൈഡിലേക്ക് മൂവ് ചെയ്യണമെങ്കിൽ ഇവിടെ ബ്ലോക്ക്ഡ് ആണ്, സീലുണ്ട് ഇവിടെ. സോ ആ ഒരു ഇതുണ്ട്, സ്ട്രക്ചറുണ്ട്. സോ അങ്ങോട്ട് മൂവ് ചെയ്യാൻ പറ്റില്ല. സോ ഈ ചേംബറിലായിരിക്കും ഫോഴ്സ് കൂടുതൽ, അതുകൊണ്ട് മൂവ് ചെയ്തില്ല. സോ നമ്മൾ ആദ്യം ഇത് ലോഡ് ചെയ്ത് വെക്കും, രണ്ട് സൈഡിലും ഫ്ലൂയിഡ് കൊടുത്ത് ഇത് ലോഡ് ചെയ്ത് വെക്കും. പിന്നെ നമ്മൾ എന്ത് ചെയ്യും, സഡൻലി നമ്മൾ പോർട്ട് ബി ഇവാക്വേറ്റ് ചെയ്യും. സോ പോർട്ട് ബിയിലുള്ള ഫ്ലൂയിഡ് നമ്മൾ വേറെ എന്തെങ്കിലും പോർട്ട് വഴി വെൻഡ് ചെയ്ത് കളയും.
സോ അങ്ങനെ വരുമ്പോൾ നമുക്ക് സഡൻ ഒരു ഫോഴ്സ് കിട്ടും. സോ സഡൻ ഫോഴ്സ് ആക്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്കൊരു ഇമ്പാക്ട് ഫോഴ്സ് ആണ് നമുക്ക് ഔട്ട്പുട്ടിൽ കിട്ടുന്നത്. സോ അതായത് പെട്ടെന്ന് പിസ്റ്റൺ മൂവ് ചെയ്യുന്നു. സോ ഒരു ചെറിയ ടൈം ഫ്രെയിമിൽ നമുക്ക് പിസ്റ്റൺ സഡൻലി മൂവ് ചെയ്യുന്നു. സോ അത് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും ഇമ്പാക്ട് സിലിണ്ടറിലൂടെ. സോ ബേസിക്കലി ഒന്നുമില്ല, നമ്മൾ ആദ്യം രണ്ട് പോർട്ടും ലോഡ് ചെയ്യുന്നു. സോ രണ്ട് പോർട്ടും ലോഡ് ചെയ്യുമ്പോൾ പിസ്റ്റണ് പോർട്ട് ഈ വൈ എന്നുള്ള സൈഡിലെ ഫോഴ്സ് കൂടുതലായതുകൊണ്ട് പിസ്റ്റൺ എങ്ങോട്ട് റൈറ്റ് ഹാൻഡ് സൈഡിലേക്ക് മൂവ് ചെയ്യത്തില്ല. സോ സഡൻലി നമ്മൾ പോർട്ട് ബി ഇവാക്വേറ്റ് ചെയ്യുന്നു. സോ പോർട്ട് ബി ഇവാക്വേറ്റ് ചെയ്യുമ്പോൾ എക്സ് ഫേസിൽ ആക്ട് ചെയ്യുന്ന സഡൻ ഫോഴ്സും പിസ്റ്റണിൽ ആക്ട് ചെയ്യുന്നു, അത് പെട്ടെന്ന് മൂവ് ചെയ്യും. സോ അങ്ങനെ ഒരു ഇമ്പാക്ട് ഫോഴ്സ് നമുക്ക് അവൈലബിൾ ആവുന്നു. അതാണ് ഇമ്പാക്ട് സിലിണ്ടറിൻ്റെ ഫങ്ഷൻ. ഇനി അടുത്ത് നമുക്ക് മൗണ്ടിങ് അറേഞ്ച്മെന്റ്സ് ആണ് കാണാനുള്ളത്. സോ മൗണ്ടിങ് അറേഞ്ച്മെന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ ഒരു സിലിണ്ടർ മൗണ്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് അത് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്, ഒരു ആപ്ലിക്കേഷനിൽ എങ്ങനെ അല്ലെങ്കിൽ ഒരു സിസ്റ്റത്തിൽ എങ്ങനെ ഫിറ്റ് ചെയ്യുന്നുള്ളതാണ് മൗണ്ടിങ് അറേഞ്ച്മെന്റ്സിൽ കാണുന്നത്. സോ നമുക്ക് പല രീതിയിൽ അത് മൗണ്ട് ചെയ്യാം. സോ ഇവിടെ കാണുന്ന പോലെ നമുക്ക് ഫ്ലാഞ്ചിൽ ഫിറ്റ് ചെയ്യാം. ഫ്ലാഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്ലേറ്റ് ആയിരിക്കും. സോ ഫ്ലാഞ്ച് ഒരു പ്ലേറ്റിൽ നമുക്ക് അത് ഫിറ്റ് ചെയ്യാം. സോ ഇവിടെ കാണാം റിയർ ഫ്ലാഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, റിയർ ഫ്ലാഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേരും തന്നെ മനസ്സിലാവും, നമ്മുടെ എൻഡ് ക്യാപ്പിലായിരിക്കും നമ്മൾ ഫ്ലാഞ്ച് ഫിറ്റ് ചെയ്യുന്നത്. സോ ഒന്നുമില്ല, നമ്മൾ എൻഡ് ക്യാപ്പും ഫ്ലാഞ്ചും തമ്മിൽ, ഫ്ലാഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞ ഒരു മെറ്റൽ പ്ലേറ്റ് ആണ്, ആ മെറ്റൽ പ്ലേറ്റ് തമ്മിൽ ബോൾട്ട് ചെയ്ത് വെക്കും. അതിൽ ഹോൾസ് ഉണ്ടാവും, അതിൽ നമ്മൾ ബോൾട്ട് ചെയ്ത് വെക്കും അല്ലെങ്കിൽ സ്ക്രൂ ചെയ്ത് വെക്കും. അതാണ് റിയർ ഫ്ലാഞ്ച് മൗണ്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി ഫ്രണ്ട് ഫ്ലാഞ്ച് മൗണ്ടിങ് ആണെങ്കിൽ, ഫ്രണ്ട് ഫ്ലാഞ്ച് ആണെങ്കിൽ നേരെ അതിൻ്റെ ഓപ്പോസിറ്റ് ആണ്. അതായത് നമ്മൾ നേരത്തെ ബേസ് ക്യാപ്പിലായിരുന്നു അല്ലെങ്കിൽ എൻഡ് ക്യാപ്പിലായിരുന്നു ഫ്ലാഞ്ച് ഫിറ്റ് ചെയ്തിരുന്നു, ഇപ്പം നമ്മൾ ബിയറിംഗ് ക്യാപ്പിൽ ഫ്ലാഞ്ച് ഫിറ്റ് ചെയ്യും. സോ ഫ്ലാഞ്ച് ഫിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അവിടെ ഹോൾസ് ഉണ്ടാവും, ആ ഹോളിലൂടെ നമ്മൾ കറക്റ്റ് വെച്ചിട്ട് നമ്മൾ അത് ബോൾട്ട് ചെയ്യും. അങ്ങനെയാണ് ഫ്രണ്ട് ഫ്ലാഞ്ച് വർക്ക് ചെയ്യുന്നത്. സോ ഇനി വേറൊരു മൗണ്ടിങ് ആണ് ത്രെഡഡ് മൗണ്ടിങ്. ത്രെഡഡ് മൗണ്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബിയറിംഗ് ക്യാപ്പിൽ അല്ലെങ്കിൽ എൻഡ് ക്യാപ്പിൽ ത്രെഡ്സ് ഉണ്ടാവും. നമ്മൾ നോർമലി അത് തിരിച്ച് നമ്മൾ നോർമലി ത്രെഡ് ചെയ്ത് ഫിറ്റ് ചെയ്യുന്നത് പോലെ തിരിച്ചത് ടൈറ്റ് ചെയ്യുന്നു. പിന്നെ അടുത്തത് ഫൂട്ട് അറേഞ്ച്മെന്റ് ഉണ്ട്. ഫൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഫൂട്ട് കൊടുത്തിട്ടുണ്ടാവും സിലിണ്ടറിന്. സോ അത് എന്തെങ്കിലും മെറ്റൽ എക്സ്റ്റൻഷൻ ആയിരിക്കും, അത് നമ്മൾ വെൽഡ് ചെയ്യുക അല്ലെങ്കിൽ റിവെറ്റ് ചെയ്യുക, അങ്ങനെ എന്തെങ്കിലും സ്ട്രക്ചർ ഇത് വെച്ചിട്ട് നമ്മൾ അതിൽ ഫിറ്റ് ചെയ്യും. അങ്ങനെയാണ് ഫൂട്ട് അറേഞ്ച്മെന്റ്. ഇനി സെൻട്രൽ ട്രൂണിയൻ എന്ന് പറഞ്ഞാൽ, ട്രൂണിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബിയറിംഗ് അല്ലെങ്കിൽ ഒരു ജോയിന്റ് പോലെയുള്ള യൂണിവേഴ്സൽ ജോയിന്റ് പോലെയുള്ള ഒരു സ്ട്രക്ചറാണ് ട്രൂണിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സോ ട്രൂണിയൻ നമ്മൾ ഇതേപോലത്തെ ഒരു സ്ട്രക്ചറാണ്. ഇപ്പോൾ ചിലതിപ്പോൾ ഇത് രണ്ട് രണ്ട് ആംസ് ഉള്ള ട്രൂണിയൻ ആണ്, ഇത് നാല് ആംസ് ഉള്ള ട്രൂണിയൻ ഉണ്ടാവും. അതായത് നാല് സൈഡിലേക്കും ഒരു ക്രോസ് ഷേപ്പിലുള്ള ഒരു ട്രൂണിയൻ ഉണ്ടാവും. സോ ഈ ട്രൂണിയൻ നമ്മൾ ഫിറ്റ് ചെയ്തിട്ട് അത് അതിനോടായിരിക്കും നമ്മൾ കണക്ട് ചെയ്യുന്നത്. ഏത് സ്ട്രക്ചറിലേക്കാണ് നമുക്ക് കണക്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ കണക്ട് ചെയ്യും. സോ ഇത് നമുക്ക് ഏത് ട്രൂണിയൻ പുറകിൽ കൊടുക്കാം അല്ലെങ്കിൽ സെൻട്രൽ കൊടുക്കാം. സോ അതാണ് റിയർ ട്രൂണിയൻ അല്ലെങ്കിൽ സെൻട്രൽ ട്രൂണിയൻ. സോ ഇതൊക്കെയാണ് നമ്മുടെ സിലിണ്ടേഴ്സ് മൗണ്ട് ചെയ്യുന്ന ഓരോരോ മെത്തേഡ്സ്. ഓക്കെ, ഇനി നമുക്ക് വേറെ രണ്ട് ബേസിക് മൗണ്ടിങ് പറയുകയാണെങ്കിൽ, ബേസിക് മൗണ്ടിങ് ടൈപ്സ് പറയുകയാണെങ്കിൽ അത് നമ്മൾ മൗണ്ട് ചെയ്യുന്ന മെത്തേഡ്സ് ആയിരുന്നു നേരത്തെ കണ്ടത്. ഇനി നമുക്ക് നമുക്ക് നമ്മുടെ ആപ്ലിക്കേഷൻ അനുസരിച്ച് മൗണ്ടിങ് മാറും. സോ ഇതിൽ എ എന്ന് പറഞ്ഞ ഫിഗറിൽ കാണിച്ചിരിക്കുന്ന ക്ലാമ്പ് ചെയ്യാനാണ്. ക്ലാമ്പ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ വർക്ക് പീസ് ഹോൾഡ് ചെയ്യുക. സോ ഇവിടെ ഒരു സ്ക്വയർ വർക്ക് പീസ് മെറ്റൽ പീസ് കാണിച്ചിട്ടുണ്ട്, അത് നമ്മൾ സിലിണ്ടർ വെച്ച് ഹോൾഡ് ചെയ്യണം. സോ അവിടെ നമ്മൾ ഫ്ലാഞ്ച് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്ലാഞ്ച് യൂസ് ചെയ്ത് നമ്മൾ സിലിണ്ടർ അങ്ങനെ ഫിക്സ് ചെയ്തിരിക്കുകയാണ്. അത് വെച്ച് നമ്മൾ നമ്മുടെ സിലിണ്ടറിൻ്റെ റോഡ് മൂവ് ചെയ്യുമ്പോൾ അത് ഹോൾഡ് ചെയ്യുന്നു, ഗ്രിപ്പ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് ബാക്കിലേക്ക് മൂവ് ചെയ്യുമ്പോൾ ആ വർക്ക് പീസിനെ വിടുന്നു. സോ അടുത്തതൊരു പുഷർ അറേഞ്ച്മെന്റ് ആണ്, ബി എന്ന് കാണിച്ചിരിക്കുന്നത്. പുഷർ പുഷർ എന്ന് പറഞ്ഞാൽ നമ്മുടെ നിങ്ങൾ ഈ സിമിലർ അറേഞ്ച്മെന്റ് കാറിൻ്റെ ഒക്കെ വൈപ്പറിൽ കണ്ടിട്ടുണ്ടാവും. വൈപ്പറിൽ ഇങ്ങനെ ഏകദേശം ഇതേ ഒരു വൈപ്പർ മോഷൻ ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. സോ ഇത് ട്രൂണിയൻ യൂസ് ചെയ്ത് നമ്മൾ പിവട്ട് ചെയ്യാവുന്ന രീതിയിൽ ഫിറ്റ് ചെയ്തിരിക്കുകയാണ്. സോ ഇത് രണ്ടുമാണ് അതിൻ്റെ ബേസിക് മൗണ്ടിങ് ടൈപ്സ്. ഒന്നല്ലെങ്കിൽ നമുക്ക് ക്ലാമ്പിങ്ങിന് വേണ്ടി യൂസ് ചെയ്യാം, അല്ലെങ്കിൽ പുഷറായിട്ട് യൂസ് ചെയ്യാം. സോ പുഷറായിട്ട് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കാണാം ഈ ആക്സിസിലും ഈ ഡയറക്ഷനിലും അതിന് മൂവ് ചെയ്യാം, റൊട്ടേറ്റ് ചെയ്യാം. സോ നമുക്ക് ഇപ്പോൾ ഒരു സപ്പോസ് ഒരു റോഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് മൂവ് ചെയ്യാം, ഇങ്ങോട്ട് മൂവ് ചെയ്യാം. സോ രണ്ട് ആക്സിസ് ഓഫ് റൊട്ടേഷൻ അതിനുണ്ട്. സോ ഈ എൻറ്റയർ സിസ്റ്റത്തിൽ സോ ഇതാണ് ബേസിക് മൗണ്ടിങ് ടൈപ്സ് എന്ന് പറയുന്നത്.
സോ ബാക്കി നമുക്കിനി ഇത്രയുമാണ് സിലിണ്ടേഴ്സിൽ പഠിക്കാനുള്ളത്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് സീൽസിനെ കുറിച്ചാണ്. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ നോക്കും, സീൽസ് എന്തൊക്കെയാണ് എന്നുള്ളത്. ഓക്കെ, താങ്ക് യു.